Kamala Pathan Petavarta Vistam Shingle, Yemen let the Canadianil, Missionaries of Charity, Britha Southern Makramicha, India Karia, Kanyastri, Arakam Padana, Verekonam, Higer, Arastil. Adesmem, you were 30 by Father Tom Urinal Nekurcha, Sujana, Idivere Lepichitilla. Arstin de Viverem, Videshagari Mandralem, Stirigerchu. Eden Sheikh Othman Le Mosque Kendri Gericharnum, Higer de Provatram. Vistam Shingle News Treskilina, Nishajabim, Delilina, PB Anubum, Palaramu Pertuna, Stanley George Nalgam. Adim, Nishak and Nishangi, and ever. Pidilaide, the Tartula Higra Bada Protang Erpetrinu, Enokiani Pol, Viverem Lepigna, late to Prathanama, number Ashanga, Father Tom in the Tirodhan, the Liverpool Pangandana. Vina Yemenil Tatekundu Petta, Salation Vaidigan, Father Tom Rinal, Samadicha, Valen Narnaga, my celebrating Lanipol, Manorama News, Lebhikinuda, Father Ne. Tatekunda boy in the Parapurna, moon the pair a day, Kutta Sama the Moria and I port Porto on the Tulada Vina then search ever Parino then search Anangil, Iverana, father Rupert Lover, Kanyastrigalum, father Mukundairna, Brutha Southern at the Lakraman and Narta game, father Natakunda Bogan Jay, the Mana Manasalak, and Brutha Southern at the Lakraman and Narta Tangalana, Kutta Sama the Moria and I port Porto on the Tulada. ഈ മൂന്ന് പേരും പറയുന്നത് അനുസരിച്ച് അവർ അൽഖൈദയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് ഇത്രയും കാലം ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന ധാരണയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇത് ഞങ്ങൾ അൽഖൈദ പ്രവർത്തകരാണ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത് എന്തിനാണ് ഇത് ചെയ്തത് എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ഇവർ നൽകുന്ന ഉത്തരം ഈ വൃദ്ധസദനം കേന്ദ്രീകരിച്ച് ഫാദർ ടോം ഉൾപ്പെടെയുള്ള ആളുകൾ മതപരിവർത്തനം ക്രിസ്ത്യാനികളായി മാറ്റുന്നതിനുള്ള മതപരിവർത്തനം നടത്തുന്നുണ്ടായിരുന്നു അങ്ങനെ മതപരിവർത്തനം നടത്തുന്നവരെ ഇല്ലാതാക്കുക എന്ന ദൗത്യമാണ് തങ്ങൾക്കുള്ളത് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത് ഇതിനെ സമീപത്തെ ഒരു മോസ്കിൽ ഇമാമിന്റെ അനുമതിയോട് കൂടിയാണ് ഞങ്ങൾ ഈ കൊലപാതകം നടത്തിയതെന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട് ഏതായാലും അല്പസമയത്തിനകം തന്നെ ഇവരുടെ കുറ്റസമ്മത മൊഴിയുടെ വീഡിയോ ദൃശ്യങ്ങൾ മനോരമ ന്യൂസ് പുറത്തുവിടുന്നതാണ് ഇത്തരത്തിൽ ഒരു യാതൊരു ധാരണയും ഇല്ലാതിരുന്ന ഫാദർ ടോമിന്റെ തിരോധാനത്തെ സംബന്ധിച്ച ഒരു പുതിയ ഏറ്റവും പുതിയ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് അപ്പോഴും ഏറ്റവും ദുരൂഹമായ കാര്യം ഫാദർ ടോം ഇപ്പോൾ എവിടെയാണ് എന്നത് സംബന്ധിച്ച് ഒരു ധാരണയും ഇല്ല എന്നുള്ളതാണ് നിഷ ഞാൻ തിരിച്ചു വരാം പി ബി അനൂപ് ചേരുന്നു ഡൽഹിയിൽ നിന്ന് അനൂപ് ഇപ്പോൾ പിടിയിലായവരാണ് ഫാദർ ടോമിന്റെ തിരോധാനത്തിൽ ഇവർക്കാണ് പങ്കുള്ളത് എന്ന കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയത്തിന് എന്ത് വിവരമാണ് ഇത്തരത്തിൽ ലഭിച്ചിരിക്കുന്നത് എങ്ങനെ സ്ഥിരീകരിക്കാനാവുന്നു നമുക്ക് Vina Ikari and the Videshakari Mandralum, I needed to the Ne, Ashivin and Nartagiana, Videshakari Baktava, Vigasuru, then Namlodikarim, Strigirikim Jidana, Father Tom Uzhunnalil, Tatikundu Boya, Munuver Pidila, Tundanadiham, Strigirichu, and Naridum, I've been the better Kurda, Vishadam Shangal, Ipol, Videshakari Mandralatin, Panguikan, Lebbi, Maitalan, and Etum Pradanapatagarim, with Rendakaranga, Un Abhinter Sangarsham Mulam, Yemenle, Barana Samvidan, Melam, Purnaim, Taruma, Raikakiana, Indian Embassy, Ipol Provertikana, Yemen. African Rajma, Djibouti Lana, Djibouti and Rigirjana, Nerte, the Yamanlo, Agapetirina, Malayalu, Nesma Rupre, Sodesh, Mataki Kundu in the Nola Provatangal, Videshakar, Marimandral, Narakundu and Rinada, don't the Nerity Karinga, Kudal Vector, the Verdun, either Sadi Chitila and Videshakari Vecta, the Modari Chitlinal, Tom, Father Tom Uzhunnalil, Tatikundu Boy, Open the Ne, Padinar Vere, Vidivich Kolapetia, E. Moon, the Ver Pidila, I tuned and Agarim, Tom, Avasana, my Videshakari Mandram, Strigirjitunal, Father Tom. Port, Natalitikan Gadim, Adiatinde, Adiat Edirilla, Kadita Kandar Tangari, Guring, Korekudi, object on the Kununda, other Oribaksha Videshakari under Sushma Sarajumai, Ashivinim, Nortesham, Kurdal Karingal, Pangue Kamanana, Ikarium, I Bendapeta, Vigasurup, Namodus, Tirichulana, Adim Urikarim, Tirtum, Vecta, my Parnitunda, Father Tom Uzhunnalil, Tatikundu Boya, Moon, Vera Pidil, Itlodagarim, Indian Videshakari Mandralam, Tirichitunda, and now Father Tom Uzhunnalil, Levadiana, they think a Kurdal Vishadam Shangalo, Videshakari Mandratan, Lebichitilla. Pradeshika police name upon the Tadesha Vasiglaim, Matta Samvidangal Pratija, Matta Samvidangalam would be over Pretikunda, Adathan Adla Terechil, Ipurum, Narthikundrikana, Videshakari Mandralam Paranitula, Nerte the Ne, Adathan Chil video, the Shingal, Porto and Rino, the Mardikan or Kamala video, the Shingal Porto and Rinal, Ikaringal Stiri Erikana, Videshakari Mandrathan, Sadichirinella, Adrishingal Adathan the Neano in the Polum, Stiri Erikana, Sadikata, Valer Sankirna Mirus. I don't know.
നിലനിരുന്നത്. പ്രത്യേകിച്ച് നയതന്ത്ര ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ട ഒരു രാജ്യത്താണ് ഈ സംഭവം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ. എന്നാൽ ഇതിൽ കുറെ കൂടി വളരെ അനുകൂലമായ കുറെ കൂടി പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിൽ ലഭിച്ചിട്ടുള്ള. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ തന്നെയാണോ എന്ന് പോലും കൃത്യമായി സ്ഥിരീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിന്ന് അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയ മൂന്ന് പേർ പിടിയിലായിട്ടുണ്ട് എന്ന കാര്യം കൃത്യമായി സ്ഥിരീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മോചനവും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവും കുറെ കൂടി എളുപ്പമാക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളത്. ശരി അനൂപ്, നിഷയിലേക്ക് വീണ്ടും. നിഷ, നമുക്കറിയാം ഒരു തരത്തിലുള്ള അന്വേഷണവും അവിടെ നടത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. നാട്ടുകാരെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ സാധാരണക്കാരെ ഉപയോഗിച്ചുകൊണ്ട് മാത്രം അന്വേഷണം നടന്നിരുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ നമുക്കൊരു വലിയ വിവരങ്ങൾ കിട്ടുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഈ ടോം ഉഴുന്നാലിന്റെ കാര്യത്തിൽ നമുക്ക് കൂടുതൽ ഇതുമായി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് കരുതിക്കൂടെ? വീണ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യമൻ പോലൊരു രാജ്യത്ത് ആഭ്യന്തര യുദ്ധം സംഘർഷങ്ങൾ മൂലം എല്ലാ തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങളും തകർന്നു കിടക്കുന്ന ഒരു രാജ്യത്ത് അന്വേഷണങ്ങളുമായി മുന്നോട്ട് പോകുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ് എന്ന് നേരത്തെ തന്നെ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നമുക്കറിയാം സുഷമ സ്വരാജ് തന്നെ ഫാദർ ടോം ഉഴുന്നാലിൽ സുരക്ഷിതനാണ് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ മോചനം എപ്പോൾ സാധ്യമാകുമെന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തതയും സർക്കാരിനില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. മറ്റ് ചില വിദേശ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് ഫാദറിനെ കണ്ടെത്തുന്നതിനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നതായി കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് ഏത് രാജ്യങ്ങളുമായി ചേർന്ന് എങ്ങനെയുള്ള ഇടപാടുകൾ നടക്കുന്നു എന്നുള്ളത് സംബന്ധിച്ചൊന്നും ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. സലേഷ്യൻ വൈദികർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരുമായി സംസാരിക്കുമ്പോൾ അവർക്ക് പോലും വ്യക്തമായൊരു ഉത്തരം എങ്ങനെയുള്ള നീക്കങ്ങളാണ് നടത്തുന്നത് എന്നത് സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല. നമുക്ക് തന്നെ വിവരങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന വ്യക്തി ഏതെങ്കിലും നിന്നും അദ്ദേഹത്തിന് പോലും നേരിട്ട് ഈ വിവരങ്ങൾ ശേഖരിക്കാൻ സാധ്യമല്ലേ? സനായിൽ നിന്ന് തലസ്ഥാനത്തുനിന്ന് അദ്ദേഹത്തിന് കിട്ടുന്ന വിവരങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ മനോരമ ന്യൂസുമായി പങ്കുവെക്കുന്നത്. അദ്ദേഹം അവിടെയുള്ള പ്രധാനപ്പെട്ട ഒരു ബിസിനസ് ശൃംഖലയുടെ ഉടമയായ അദ്ദേഹം ഈ ഫാദർ ടോമിന്റെ മോചനത്തിനായി കുറെ നാളുകളായി പരിശ്രമിച്ചു വരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ഇതനുസരിച്ച് ഇപ്പോൾ ഒരു ഈ മൂന്ന് തീവ്രവാദികളെ പിടികൂടി അവരിൽ നിന്നാണ് ഞങ്ങളാണ് ഈ വൃദ്ധസദനത്തിൽ ആക്രമണം നടത്തിയത് എന്ന വിവരം കിട്ടുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഒന്ന് അനൂപിലേക്ക് പോയതിനു ശേഷം മീണയിലേക്ക് തിരിച്ചെത്താം. അനൂപ്, കേന്ദ്ര സർക്കാരിന്റെ നിലപാട് പ്രത്യേകിച്ചും ഈ കാര്യത്തിൽ നിർണായകമാണ്. ഈ വിവരങ്ങളെല്ലാം തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. മനോരമ ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്ന എല്ലാ വിവരങ്ങളും കൈമാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് തരത്തിലുള്ള ഇടപെടലുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും സൂചന ഈ ഘട്ടത്തിലെങ്കിലും തരാൻ സർക്കാർ തയ്യാറുണ്ടോ? നിഷ, ഈ കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിദേശകാര്യ വക്താവുമായിട്ട് നേരിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നിലവിൽ ഇപ്പോൾ നമുക്ക് നേരിട്ട് ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ട് വഴികളാണ് ഇപ്പോഴും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രാലയവും അതുമായി ബന്ധപ്പെട്ടുള്ള ഇന്ത്യൻ മിഷനുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ജിബൂട്ടിയിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് ഈ നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ കുറെ കൂടി സ്ഥിരീകരണം നടത്തുക. ഈ വിവരങ്ങൾ അനുസരിച്ച് തന്നെ ഫാദർ ടോം ഉഴുന്നാലിനെ അന്വേഷിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുക. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം, സമീപ പ്രദേശങ്ങളിലുള്ള മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളും മറ്റ് രാജ്യങ്ങളെയും ഈ തെരച്ചിലിൽ പങ്കാളികളാക്കിക്കൊണ്ട് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുകയോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറുക്കിടി ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ തെരച്ചിൽ നടത്തുക. ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം നടത്തുന്നതെന്നാണ് വിദേശകാര്യ വക്താവ് പോലും വ്യക്തമാക്കിയത്. അത് ഇപ്പോഴും ഈ വിവരം നമ്മളുമായി പങ്കുവച്ചതല്ലാതെ ഇന്ത്യൻ എംബസിയോ അല്ലെങ്കിൽ വിദേശകാര്യ മന്ത്രാലയമോ ഇക്കാര്യം ഔദ്യോഗികമായി, സാധാരണ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹം അത് ട്വീറ്റ് ചെയ്യാറുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇത്തരം ഒരു വിഷയം വളരെ കോൺഫിഡൻഷ്യൽ ആയി വെച്ചുകൊണ്ട് പങ്കുവെക്കുന്നതാണ്, മറിച്ച് ഇക്കാര്യങ്ങളൊന്നും പൊതുസമൂഹത്തെ പരസ്യപ്പെടുത്തുന്നതിന് നിലവിലെ സാഹചര്യത്തിൽ സാധിക്കില്ല. എന്നാൽ ഒരു കാര്യം അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കി, അഫ്ഗാനിസ്ഥാനിൽ ഉൾപ്പെടെ ഇതുപോലെ വൈദികരെ തട്ടിക്കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളിൽ നമ്മൾ അത് അവരെ തിരിച്ചുകൊണ്ടുവരുന്നു വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷ കൈവിടേണ്ട ഒരു സാഹചര്യവുമില്ല. അല്പം വൈകിയാണെങ്കിൽ തന്നെയും ടോം ഉഴുന്നാലിനെ സ്വദേശത്തേക്ക് മടക്കി കൊണ്ടുവരുമെന്ന കാര്യത്തിൽ ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തിന് ഒരു സംശയവുമില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഒരു നിമിഷം, നമുക്ക് ഏഡനിൽ നിന്ന് കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട വാക്കുകൾ, ഇതുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് തന്നെ കിട്ടുന്ന വാക്കുകളിലേക്ക് ഒന്ന് പോകേണ്ടതുണ്ട്. വൃദ്ധസദനത്തിൽ ജോലി ചെയ്യുന്ന ക്രിസ്ത്യാനികളെ കൊല്ലാൻ അനുമതി തേടി അക്രമികൾ തന്നെ സമീപിച്ചതായി മുക്താബിൻ കമാലിലെ ഇമാം മുഹമ്മദ് അദോസലം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അക്രമത്തിന് ശേഷം അവർ വീണ്ടും തന്റെ അടുത്ത് വന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രായമായവരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും കൊന്നത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ആയില്ല എന്നാണ് അവർ പറഞ്ഞതെന്നും ഇമാം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. عمر العزي واسماعيل دربع وشكر الثقاف
يستفتون في يعني قتل المشرفين على دار العجزة قال إنهم يعني ينصروا المسنين وقتل إذا كانوا فعلا النصر خلاص قتلهم جائز فهم بعدين تولوا العملية وبعد العملية؟ بعد العملية قال إسماعيل دربع فقلت له ليش قتلت العجزة والحراسة وهكذا قال احنا ما قدرنا نوظف ونتهادل الدكساء وايش معرفتك بعملية باص هيب اللي كان في بالممرضين؟ باص هيب يكلمنا إسماعيل دربع انه اللي نفذها واحد اسمه قنعان من عيال منصورة وهو الآن مع تنظيم الدولة يعتبر أمير في تنظيم الدولة ايش لقبه؟ تنظيم؟ لقبه أبو المعالي هو من نفذها؟ مش عندي علم اللي نفذها لكن هو اللي كان قائم بالعملية അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് തങ്ങൾ അൽഖൈദയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന വെളിപ്പെടുത്തൽ. തങ്ങൾ അൽഖൈദ സംഘടനയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് അറസ്റ്റിലായ ഭീകരൻ ശുക്രി അഹമ്മദ് ഹുസൈൻ അൽസഖഫ് പോലീസിന് മൊഴി നൽകി. ഇമാം മുഹമ്മദ് അബ്ദു ആണ് കൊലയ്ക്ക് മതപരമായ അനുമതി നൽകുന്നതെന്നും ഇയാൾ പറയുന്നുണ്ട്. وعمر عزيز داخل ايش سووا؟ صفوا من افتى لكم بالموضوع؟ الشيخ محمد عبده പാല സ്വദേശി സലേഷ്യൻ വൈദികൻ ഫാദർ ടോം ഉഴുന്നാലിന്റെ ദുരൂഹമായ തിരോധാനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന സംഘടന അൽഖൈദയിൽ പ്രവർത്തകരാണ് തങ്ങളെന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ട്.